നാനൂസിന്റെ വാപ്പി ഫോൺ ചെയ്യണേ. നാനൂസിന്റെ വാപ്പി ഇച്ചണ്. വാപ്പി ഇച്ചണ്, ഇത്താത്ത ഇച്ചണ്, ഉമ്മ ഇച്ചണ്. നോക്കി ആരിച്ചണ് നോക്കി. ഇത് ആരൊക്കെ ഇച്ചണ് പൊന്നെ. വാപ്പിയോ തൊട്ട് കാണിച്ചു കൊടുത്തേ. ആരത്? ഇത് ആരാ നാനുന്റെ? വാപ്പിക്ക് ഒരു ഉമ്മ കൊത്തേ. വാപ്പി ഉമ്മ എവിടെ? നാനുന്റെ ഉമ്മ എവിടെ? ഫോണിൽ ഉമ്മ എവിടെ? നാനുന്റെ ഉമ്മ എവിടെ? മോളെവിടെ? മോള് നാനൂഷേ മോളെവിടെ മുത്തേ? വാപ്പി വെച്ചുണ്ടല്ലോ നാനുവിനെ. വാപ്പിയാ നോക്കിയേ. വാപ്പി വത്താനം പയ്യണ് നാനുവിനോട്. ഞാനും വത്താനം പയ്യ വാപ്പിനോട്. എന്താ വിശേഷം ചോദിക്ക്. വാപ്പി എന്താ മിണ്ടാത്തേ? നാനുവിനോട് എന്തൊക്കെന്ന്? ഞാനും എന്തൊക്കെയാന്ന് വാപ്പി ചോദിച്ച കേട്ടാ. വാപ്പിനോട് വത്താനം പയ്യ മുന്നേ. നാനുവേ ഞാനും എന്താ വാപ്പിയുടെ മിണ്ടാത്തേ? ഞാനും ഫോൺ ചെയ്യുന്ന ഇഷ്ടല്ലേ? ഞാൻ വാപ്പിയുടെ വിശേഷം ചോദിക്കേ. ആ വിശേഷമൊക്കെ ചോദിക്കതേ. വാപ്പി ഫോണിലുണ്ടല്ലോ. നാനൂന് ഭ്രാന്തൊന്നുമില്ല അല്ലേ നാനോ? ണ്ടോ നമുക്ക് എടുത്തു വെച്ചാലോ? നാണു ഒന്നും വിചാരിക്കരുത്. പൊക്കി വെച്ചേന് നീ അതിന്റെ ഉള്ളിലോട്ട് ചാടും. നാനു സുഖാണോ നിനക്ക്? പാപ്പം തിളച്ചത് മതിയാ? പൊഞ്ഞും തിളക്കണോ? പാപ്പിയെല്ലാം വന്നാ? എന്തോന്ന്? എങ്ങോടെ പോണത്? തലയും വെച്ച് പൊങ്ങിയിരിക്കും. ഈ പാപ്പം മൊത്തം തിന്നോ നാനു? ഓ മൊത്തം തിന്നോ? നാനുവിന്റെ വാപ്പീനെ വിളിച്ചാലാ? നാനുവിന്റെ വാപ്പീന ഫോൺ ചെയ്യാം നമുക്ക്. വേണ്ടേ? ചെയ്യണ്ടേ? ഫോൺ എവിടെയാണ്? നമുക്ക് എടുത്തു വെച്ചാൽ അരിക്കലം. എന്താ അരിക്കലം എടുത്തു വെക്കണ്ടേ? എന്നാ ചോട്ടെ. ഞാനും പാപ്പം തിന്നെ. ഇന്ന് ഞാനും പാപ്പം തിന്ന രാവിലെ. ഞാൻ പിച്ചത്. ഞാനിന്ന് പാപ്പം തിന്ന രാവിലെ. പാപ്പ പിച്ചിട്ടൊന്നുമില്ല. നാനോട് പാപ്പ പിച്ചിട്ടൊന്നില്ലേ? തന്നാ? എന്ത് പിച്ചിട്ട് തന്നെ? എങ്ങോടെ പോണത് കടിക്കാൻ? കടിച്ചാൽ ഞാൻ ഉമ്മാനെ വീടിനോട് പറഞ്ഞു കൊടുക്കും. ഉമ്മ വടിയും കൊണ്ട് വരും. ഉമ്മ എന്നെ പിച്ചണിട്ടാ വെറുതെ. ഉമ്മ നീ ഞാനൂനാണ് ഇത്താത്ത തല്ലുവെച്ചത്. മോള് തല്ലുവെച്ച ഞാനൂന. നാനു ചിച്ചണെങ്ങനെ? ഞാൻ അവിടെ ഉമ്മ തന്നെ. ഞാൻ ഉമ്മ കൊടുക്ക്. എന്റെ കയ്യിൽ ഇരുന്നിട്ട് എനിക്ക് ഉമ്മൻ തരാതെ കിലോമീറ്റർ ഇരിക്കുന്ന ആൾക്ക് ഉമ്മ കൊടുക്കുന്നു. ഒരു ഉമ്മ തന്നെ. ആ കൈമ ഒരു ഉമ്മ തന്നെ. ഒരു ഉമ്മ തന്നെ. ഒരു ഉമ്മ കൂടി. ഒരു ഉമ്മ കൂടി. കടിക്കാനല്ല, ഒരു ഉമ്മ. പോരാ ഒരു ഉമ്മ കൂടി. ഒരു ഉമ്മ തന്നെ. പറ്റൂലേ? ഞാൻ അകോലം പറ്റിയതാ. ഒരു ഉമ്മന്താ. ഒരു ഉമ്മൻ തരാൻ. നാണു ഒരു ഉമ്മൻ തന്നെ. ഒരു ഉമ്മൻ തന്നെ.